ഇന്നത്തെ നമ്മുടെ വളരെ ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ്. ഈ ഒരു റെസിപ്പിയിൽ നമ്മളിവിടെ ഓയിലോ ബട്ടറോ ഗീയോ അങ്ങനെ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന നല്ലൊരു ഗിവ് അവേ കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ നടത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായി കാണണം. അപ്പോൾ നമ്മുടെ നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് ചെറിയൊരു ഫില്ലിംഗ് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ഞാനിപ്പോൾ ചെറിയ സവാള നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടുന്നത് ഉരുളൻകിഴങ്ങാണ്. ഞാനിപ്പോൾ രണ്ട് മീഡിയം സൈസ് ഉരുളൻകിഴങ്ങ് വേവിച്ച് ഒട്ടും തന്നെ കട്ടകളില്ലാതെ നല്ലപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മുടെ എരിവനുസരിച്ച് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് പച്ചമുളക് നല്ല പൊടി പൊടിയായിട്ട് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്കിതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. ഇപ്പം നമ്മളിതെല്ലാം കൂടി നല്ലപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അല്പം ഒന്ന് രുചിച്ച് നോക്കിയിട്ട് ഉപ്പ് കുറവാണെങ്കിൽ ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്നത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഈ മുട്ട കൂടി നമുക്ക് ഈ ഒരു ബൗളിലേക്കൊന്ന് പൊട്ടിച്ച് വയ്ക്കാം. ഇപ്പോൾ രണ്ട് മുട്ടയും ഈ ഒരു ബൗളിൽ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു നുള്ളു മഞ്ഞപ്പൊടിയും ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സ് കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ മുട്ടയ്ക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ നമുക്ക് അതിന് പകരം അല്പം മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ഇപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ നല്ലപോലെ ഒന്ന് ബീറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റിവെക്കാം. ഇനി നമുക്ക് വേണ്ടുന്നത് ബ്രെഡാണ്. നമുക്ക് എത്ര സ്നാക്ക് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ആദ്യം നമ്മൾ രണ്ട് ബ്രെഡ് എടുത്ത ശേഷം ഇതിൻ്റെ നാല് സൈഡ് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. ചെറുതായിട്ട് ആ സൈഡ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇപ്പോൾ ഈ ബ്രെഡിൻ്റെ നാല് സൈഡും ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ഫില്ലിംഗ് വെച്ച ശേഷം സ്പൂൺ കൊണ്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു സ്പാച്ചിലി ഉണ്ടെങ്കിൽ അതുകൊണ്ടോ നമുക്ക് നല്ലപോലെ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് ഇത് ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കണം. ഇങ്ങനെ ഒന്ന് തേച്ച ശേഷം ഇതിന് മുകളിലേക്ക് അടുത്ത ബ്രെഡ് കൂടി വെച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ തന്നെ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം, അല്ലെങ്കിൽ നമുക്കിത് ചെറുതായിട്ട് കട്ട് ചെയ്തും ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇത് രണ്ടായിട്ട് കൂടി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എല്ലാ ബ്രെഡിലും നമ്മളിപ്പം ഇതുപോലെ ഫില്ലിംഗ് വെച്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായിട്ടെടുത്ത് ഈ മുട്ടയുടെ മിക്സിൽ ഇങ്ങനെ ഒന്ന് മുക്കിയ ശേഷം നമുക്കിത് ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അഞ്ച് ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. ഈ ബ്രെഡ് ക്രംസ് കൊണ്ട് നല്ലപോലെ നമുക്കിതൊന്ന് കവർ ചെയ്തെടുക്കാം. ഇപ്പം ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണം. എല്ലാം നമ്മളിപ്പം ഇതുപോലെ ബ്രെഡ് ക്രംസ് കൊണ്ടൊന്ന് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത് എണ്ണയിലല്ല, ഓഡി എക്കോബേക്ക് പേപ്പർ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു സ്നാക്ക് ഇവിടെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇത് നോൺ സ്റ്റിക്കാണ്. ഇത് പാനിലൊന്നും ഒട്ടും ഒട്ടിപ്പിടിക്കത്തില്ല. അതുപോലെ റീയൂസബിളും ഹെൽത്തിയും എക്കോ ഫ്രണ്ട്ലിയും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ഇങ്ങനെ പേപ്പർ ഇങ്ങനെ വലിച്ചാൽ മതി. സൈഡിലാ ബ്ലേഡ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് എത്ര സൈസിൽ വേണമോ അതിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്കിത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നോക്കാം. ആദ്യം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് പാനൊന്ന് ചൂടായ ശേഷം നമുക്കതിലേക്ക് ഈ പേപ്പർ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ബ്രെഡ് ക്രംസ് കൊണ്ട് കോട്ട് ചെയ്ത സ്നാക്ക് നമുക്ക് ഓരോന്നിങ്ങനെ വെച്ച് കൊടുക്കാം. ഒരല്പസമയം കഴിയുമ്പോൾ തന്നെ നമുക്ക് ആ സൈഡൊന്ന് ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് തിരിച്ച് വെച്ച് കൊടുക്കണം. എല്ലാ സൈഡും നമുക്കിങ്ങനെ വെച്ച് കൊടുത്ത് ഒന്ന് ക്രിസ്പിയാക്കി എടുക്കണം. സാധാരണ നമ്മൾ എണ്ണയൊഴിച്ച് ഫ്രൈ ചെയ്തെടുക്കുന്നതിൻ്റെ കൂടി തന്നെ നമുക്ക് എല്ലാ സൈഡും നല്ലപോലെ ഇങ്ങനെ ചെയ്യുമ്പോഴും നമുക്ക് മൊരിഞ്ഞ് കിട്ടും. ഇത് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു മെത്തേഡ് തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മൾ ഈ ഒരു സ്നാക്ക് തയ്യാറാക്കിയതിന് ശേഷം ഈ ഒരു പാന് നമ്മൾ പ്രത്യേകിച്ച് കഴുകേണ്ട ആവശ്യമൊന്നും വരില്ല. പാനിലൊന്നും ഒട്ടും തന്നെ ഇത് ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്യില്ല. അതുപോലെ തന്നെ നമുക്ക് ഓഡി എക്കോബേക്ക് പേപ്പർ വെച്ചിട്ട് കേക്ക് ബേക്ക് ചെയ്യാനും സ്റ്റീം ചെയ്യാനും എല്ലാം നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. സാധാരണ നമ്മൾ സ്റ്റീം ചെയ്യാനൊക്കെ ഫോയിൽ പേപ്പർ യൂസ് ചെയ്യാറുണ്ട്. ഫോയിൽ പേപ്പർ അത്ര ഹെൽത്തി അല്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഫോയിലും പേപ്പറിന് പകരമൊക്കെ നമുക്ക് ഈ ഓഡി എക്കോബേക്ക് പേപ്പർ യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഈ ഒരു സ്നാക്കിൻ്റെ നാല് സൈഡും ഒന്ന് ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇങ്ങനെ എടുക്കാം. അടുത്തത് നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പ് ഈ പേപ്പറിലെ ആ പൊടിയൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് ഈ പേപ്പറിൽ തന്നെ ബാക്കിയുള്ളത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം.
അടുത്ത ഇവരുടെ ഒരു പ്രോഡക്റ്റ് തന്നെയാണ് ഓഡി യൂണിറാപ്സ്. ഇത് നമുക്ക് ഫുഡൊക്കെ റോൾ ചെയ്യാനും വാപ്പ് ചെയ്യാനും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഫോയിലിംഗ് പേപ്പറിന് പകരം നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു സ്നാക്ക് നമുക്ക് കുട്ടികൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ ഇങ്ങനെ പൊതിഞ്ഞ് കൊടുത്തു വിടാവുന്നതാണ്. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കിയ ശേഷം നമുക്കിത് ഇങ്ങനെ ഒന്നും കൂടി ഒന്ന് മടക്കിയെടുക്കാം. അതുപോലെ ഐസ്ക്രീമും ഒക്കെ നമുക്ക് ഈ ഒരു ഓഡി യൂണിറാപ്സ് വെച്ച് നമുക്ക് റാപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുഗൾ ഭാഗം നമുക്ക് ഇങ്ങനെ ഒന്ന് മടക്കി വെച്ച് കൊടുത്താൽ മതി. നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് ഈ മുഗൾ ഭാഗം ഇങ്ങനെ ഒന്ന് തുറന്ന് നമുക്ക് ഇങ്ങനെ ഒന്ന് എടുത്ത് വെച്ച് കഴിക്കാവുന്നതാണ്. അതുപോലെ ഓഡി എക്കോബേക്കിൻ്റെ വേറെ കുറച്ച് പ്രോഡക്റ്റ് കൂടി ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ഇത് ഓഡി എക്കോബേക്ക് നോൺ സ്റ്റിക്ക് ലൈനേഴ്സാണ്. ഇത് ഗ്യാസ് സ്റ്റൗവിലും ഓവനിലും എയർ ഫ്രയറിലും സ്റ്റീമറിലൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഇത് 7 ഇഞ്ചിൻ്റെ, ഇതിലൊരു 120 ഷീറ്റ് കാണും. അതുപോലെ സർക്കിൾ ഷേപ്പിലെ അടുത്തതുണ്ട്, അതിലും ഒരു 120 ഷീറ്റ്സ് ഉണ്ട്. അതുപോലെ അടുത്ത ഓഡി എക്കോബേക്ക് കുക്കിംഗ് പേപ്പർ സർക്കിൾ ഷേപ്പിലാണ്. ഇത് പല സൈസിൽ അവൈലബിൾ ആണ്. നമുക്ക് ഏത് സൈസിൽ വേണം അതിനനുസരിച്ച് നമുക്കിത് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ നോൺ സ്റ്റിക്ക് ലൈനേഴ്സും 9 ഇഞ്ചിൻ്റെ ഉണ്ട്, അതിലും ഒരു 120 ഷീറ്റ്സൊക്കെ ഉണ്ട്. അതുപോലെ ഈ ഒരു ടൈപ്പിലുള്ള കുക്കിംഗ് പേപ്പർ ട്രേയും അവൈലബിൾ ആണ്. അടുത്ത നമ്മുടെ ഗിവവേയെക്കുറിച്ച് പറയാം. നമ്മുടെ ഈ ഗിവവേയിൽ വിന്നറാകുന്ന 30 നമ്മുടെ വ്യൂവേഴ്സിന് ഓഡി എക്കോബേക്കിൻ്റെ പ്രോഡക്റ്റ് അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ഗിവവേയിൽ വളരെ കുറച്ച് റൂള് മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വീഡിയോയ്ക്ക് മാത്രം കമൻറ്റ് ചെയ്താൽ മതി. കമൻറ്റ് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഈ ഓഡി എക്കോബേക്ക് വെച്ച് നിങ്ങൾ ട്രൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന റെസിപ്പിയുടെ പേര് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. അപ്പം ഒരാൾക്ക് ഒരു കമൻറ്റ് മാത്രമേ ഇടാൻ കഴിയുകയുള്ളൂ. അതുപോലെ നിങ്ങൾ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്. അതുപോലെ നമ്മുടെ ഈ ഓഡി എക്കോബേക്കിൻ്റെ ഇൻസ്റ്റഗ്രാം ലിങ്കും യൂട്യൂബ് ചാനൽ ലിങ്കും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അവരുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻസ്റ്റഗ്രാം ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യണം. അതുപോലെ അമ്മ സീക്രട്ട് റെസിപ്പീസ് ഇൻസ്റ്റഗ്രാം പേജ് ഫോളോ ചെയ്യാനും, ഇതുവരെ നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇതൊക്കെയാണ് നമ്മുടെ ഗിവവേയുടെ റൂൾസ്. ഈ ഒരു ഗിവവേ 30 April വരെയാണ്. 1 May നമ്മൾ റിസൾട്ട് അനൗൺസ് ചെയ്യുന്നതായിരിക്കും.